ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മോഹൻദാസ് മേലേമുറി. ഇന്നത്തെ വീഡിയോ എൻ്റെ ഏറ്റവും അടുത്തതും അതുമാത്രമല്ല എൻ്റെ വീടിൻ്റെ അടുത്തുമുള്ള പടിഞ്ഞാറേ വേലൂർ ബാലകൃഷ്ണൻ നായർ അവരുടെ വീടും പിന്നെ ഞാൻ പണിത ഫർണിച്ചറുകളും പിന്നെ എൻ്റെ ഇത് കോൺട്രാക്ടറുകാരൻ രാമദാസ് അവരാണ് അതിൻ്റെ കോൺട്രാക്റ്റിംഗ്. ഇദ്ദേഹമാണ് പടിഞ്ഞാറേ വേലൂർ ബാലകൃഷ്ണൻ നായർ അവർ എക്സ് മിലിറ്ററിയാണ് അദ്ദേഹം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. തറവാട് വീട് പൊളിച്ച് അവിടെ ഒരു പുതിയ വീട് പണിതിട്ടുണ്ട്. ആ വീടാണ് മേലേമുറി പടിഞ്ഞാറേ വേലൂർ ആണ് അദ്ദേഹത്തിൻ്റെ വീട്ടും പേര്. ഇതവരുടെ ഭാര്യയാണ്. ഇത് മരുമകനും ആ മീശയുള്ള ആൾ മിലിറ്ററി സുഭാഷ് എന്നാണ് അവരുടെ പേര്. റിട്ടയർഡായി അദ്ദേഹം. എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സുമാണ് സുഭാഷ്. ഇത് അദ്ദേഹത്തിൻ്റെ മകളാണ്, മകളും മരുമകനും. ഫ്രണ്ട് ഡോറ് അദ്ദേഹം തരക്കേടില്ലാതെ ഞാൻ പണിതിട്ടുണ്ട്. ഡോർ സിമ്പിൾ മോഡലാണ്, പക്ഷേ സൂത്രപ്പട്ടികയിൽ ആനയുടെ തല രൂപം കൊത്തിയിട്ടുണ്ട്. ഞാൻ കണ്ടാലറിയാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. തേക്കിലാണ് ഇത് പണി കഴിച്ചിരിക്കുന്നത്. എല്ലാ വർക്കുകളും ഇതിലത്തെ ഈ വീടിൻ്റെ ജനൽപ്പൊളി, ഡോറ് വിത്ത് ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഞാൻ പണിതതാണ്. അത്യാവശ്യം തിരക്കില്ലാതെ മോഡൽ പണിതിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആനയുടെ തല, തുമ്പിക്കൈയും കൊമ്പും കണ്ണും ചെവിയും ഉൾപ്പെടെ ആണ് പണിതിരിക്കുന്നത്. ഡോറ് പ്ലെയിൻ വർക്കാണ്. സൂത്രപ്പട്ടിയിൽ മാത്രം ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഹാളാണ്. ബാലകൃഷ്ണൻ അവர்களാണ്, റിട്ടയർഡ് എക്സ് മിലിറ്ററി അവர்களാണ് ഇദ്ദേഹം. പൂജ രൂപക്കൂടാണ്. ഹോളിലത്തെ ഷോക്കേസാണ് കാണുന്നത്. ഈ മുകളിൽ കാണുന്ന കുതിരയുടെ രൂപമുള്ളത് അദ്ദേഹത്തിൻ്റെ മിലിറ്ററി ജോലി ചെയ്യുന്ന സമയത്ത് മൊമെൻ്റോ കിട്ടിയതാണ്. ഷോക്കേസ് അലുമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് പണിതാണ്. എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായ അജി ഷാർപ്പ് അലുമിനിയം ഫാബ്രിക്കേഷൻ തിരുവല്ലാമല, അദ്ദേഹത്തിൻ്റെ കടയുടെ പേരാണ് ഷാർപ്പ് അലുമിനിയം ഫാബ്രിക്കേഷൻ തിരുവല്ലാമല. കബോർഡ് വർക്കുകളും അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് എല്ലാ വർക്കുകൾക്കും അലുമിനിയം ഫാബ്രിക്കേഷൻ, അതുപോലെ തന്നെ ഹാൻഡ് റെയിലുകളും വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെടുക. അജി അലുമിനിയം ഫാബ്രിക്കേഷൻ, ഷാർപ്പ് ഷോപ്പ് തിരുവല്ലാമല. ഡൈനിങ് ടേബിളാണ്. പഴയൊരു ഡൈനിങ് ടേബിളിനെ മോഡിഫിക്കേഷൻ ചെയ്ത് ഈ തരത്തിൽ ആക്കിയത് ഞാനാണ്. ആദ്യം പ്ലൈവുഡിൻ്റെ ആയിരുന്നു, അത് എല്ലാം അഴിച്ചു മാറ്റി ഗ്ലാസ് രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ അക്വേറിയം പോലെയും പണിതിട്ടുണ്ട്. വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇത് ബെഡ്റൂമിലത്തെ ഒരു കബോർഡാണ്. ഐലൻഡ് ഷീറ്റ് കൊണ്ട് ചെയ്ത വർക്കാണ്. ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായ എൻ്റെ അജി
ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് വാഷ് ബേസാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കാണുന്ന അതാണ്. ഇതൊരു ബെഡ്റൂമിനകത്തും ഒരു കബോർഡുണ്ട്. തേക്കിൻ്റെ ഡിസൈനുള്ള കബോർഡുകളാണ്. തേക്കിൻ്റെ ഗ്രെയിൻസാണ്. ഇത് മരത്തിൽ പണിത ഡോറാണ്. ഞാൻ പണിതതാണ്. എൻ്റെ തന്നെ ഡിസൈനും ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഡിസൈനും ഞാൻ തന്നെ ഐഡിയ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലേക്ക് കടക്കുന്ന ഡോറാണിത്. കിച്ചൺ കബോർഡ് നല്ല അതിമനോഹരമായി പണിതിട്ടുണ്ട്. നല്ല ലോങ് ലൈഫിനും, അതുപോലെ തന്നെ ലോങ് ലൈഫ് മാത്രമല്ല കാണുവാനും നല്ല ഭംഗിയോടുകൂടി അദ്ദേഹം അവർ നന്നായി പണിതിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ ആണിത്. അതിൻ്റെ ഉള്ളിൽ അക്വേറിയം മാതിരി എല്ലാം ചെയ്തിട്ടുണ്ട്. വലിയ തരക്കേടില്ലാത്ത രീതിയിൽ ചെയ്തതാണ് എൻ്റെ വിശ്വാസം. ഹൗസ് വാണിങ്ങിന് എടുത്ത വീഡിയോ ആണ്. എടുത്തിട്ട് കുറേ ദിവസങ്ങളായി. എടുക്കുവാൻ സമയം കിട്ടിയിരുന്നതല്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും. ഇത് വീട് പണി ചെയ്യുന്ന കോൺട്രാക്ടർ വർക്കേഴ്സുകളാണ്. രചന ടെക്സ്റ്റൈൽസിൻ്റെ ഓണപ്പുടവ എന്നെല്ലാം പറയും. അത് തരുന്നതിന് വേണ്ടി അവിടെ നിന്നാണ് വാങ്ങിയത്. ഇതാണ് അവരുടെ വീട്. ഇത് കോൺട്രാക്ടർ വർക്ക് ചെയ്യുന്ന ടീമംഗങ്ങളാണ്. ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, താങ്ക് യു.